ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കുക്കർ ജാലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതിക്കു മുമ്പ് ഞാനൊരു കുക്കർ മത്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് നമുക്ക് വീഡിയോ കാണാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ ചാളയിൽ എടുത്തേക്കണ. ഇത് നല്ലപോലെ ചാള ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഞാൻ വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല ഒക്കെ പരട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എരിവും പുളി ഉപ്പൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി ചാളയിലേക്ക് മസാല പരട്ടാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ഉണ്ട മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയുടെ ഉണ്ടല്ലാർന്ന് ഇത്രയും വലിയ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി കട്ട് ചെയ്തതാണ്. 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതൊക്കെ ഇപ്പൊ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഞാൻ നേരിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ അത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടണില്ല. അതാണ് ഇപ്പൊ ഞാൻ ചതച്ച് ചേർത്തേക്കണത്. നിങ്ങളൊക്കെ മിക്സി നല്ലപോലെ അരഞ്ഞ് കിട്ടണമെങ്കിൽ നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ 2 പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കും. ഇനി ഇതിൽക്ക് ഞാൻ ഒരു 1/2 സ്പൂണോളം വലിയ ജീരകം ഇല്ല പെരിഞ്ജീരകം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി കൂട്ടയും കുറക്കൊക്കെ ചെയ്യട്ടെ. ഞാൻ ഇപ്പോൾ 1 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ 1 സ്പൂണ് ചെറിയ സ്പൂണാണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മീനിനും മസാലക്കും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽക്ക് ഞാൻ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് 1-2 സ്പൂണ് സാദാ വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചു. മസാലയൊക്കെ ഇപ്പൊ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചാളയിൽ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നമുക്ക് മുഴുവനായിട്ട് മസാല ഇതിൽക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ 1 കിലോ മീനിനുള്ള മസാലയാണ് ഈ അരച്ചെടുത്തേക്കണത്. അതപ്പോൾ മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതിൽക്ക് ഞാൻ മുഴുവനായിട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിൽക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉള്ളിയിലേക്കൊക്കെ ആക്കി കൊടുക്കാം നമുക്ക് ഈ മസാലന. മീനുമലൊക്കെ ഇപ്പോൾ നല്ലപോലെ ഞാൻ മസാല വരട്ടി വെച്ചിട്ടുണ്ട്. നല്ലപോലെ ആ മസാല മുഴുവനും തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു കൂടി വന്ന ഒരു 1/2 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ മീനുമലക്ക് ആ എരിവും പുളി ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. കുറഞ്ഞതൊരു 10-15 മിനിറ്റെങ്കിലും വെക്കണം. നമുക്കിതൊന്ന് മൂടി വെച്ചൊരു 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. മീന് നമുക്ക് കുക്കറിൽ കിട്ടുന്നതിന് മുന്നേ അതിന് മുമ്പ് നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങായിട്ടൊന്ന് ഉള്ളി കാച്ചാനുണ്ട്. അതിന് വേണ്ടി കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. കുക്കർ ചൂടായി വന്നപ്പോൾ അതിൽക്ക് ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്ന് എണ്ണ ചൂടായി വരും. ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിൽക്കൊരു ഞാൻ 2 സ്പൂണ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. അത് ചേർത്തൊന്ന് നമുക്കൊന്നത് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന് ഓപ്ഷൻ വരും. അതുമെല്ലാം കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നല്ലപോലെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് അധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ മേലെ നമുക്ക് ചാള വെച്ച് കൊടുക്കാനുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ മേലെ മസാല വരട്ടിട്ട് 1/2 മണിക്കൂർ കൂടുതലൊക്കെ ആയിട്ടും പിന്നെ നമുക്ക് ഇത് ഓരോന്നായിട്ട് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. മുഴുവനായിട്ടും നമുക്ക് മുഴുവനായിട്ടും കുക്കറിൽ ഞാൻ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ചൊരു നുള്ള് കസ്തൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു നുള്ള് ഒന്ന് കയ്യിൽ വെച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉലുവട അല്ലേ ഇത്, നിർബന്ധമുള്ള കാര്യമല്ല, ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം മുകളിൽ. ഇതിൻ്റെ മേലെ ഞാൻ
പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലപോലെ പിഴിഞ്ഞെടുത്തതാണ്. ഇതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിന് മുമ്പ് ഞാനൊരു കുക്കർ മത്തി ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് കാണാത്തവർ കാണാൻ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കുക്കർ മത്തി തന്നെയാണ്. ഇതും എല്ലാവരും ഒന്ന് കാണാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും പുളിവെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. കുക്കർ ഞാനിപ്പോൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു വിസിൽ വരുന്നേരം വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് വേവാത്ത കുക്കറൊക്കെ ആണെങ്കിൽ രണ്ട് വിസിൽ വരുത്താം. ഇതിപ്പോൾ ഞാൻ ഒരു വിസിലാണ് വരുത്തുന്നത്. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലപോലെ പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. അതിക്ക് മുന്നേ ഈ ഇത് പൊക്കിയങ്ങായിട്ടും പ്രഷർ കളഞ്ഞങ്ങായിട്ടും തുറക്കരുത്. നല്ലപോലെ പ്രഷർ ഇത് പോയതിന് ശേഷം നമുക്ക് തുറന്നെടുത്താൽ മതി. അപ്പോൾ ശരിക്കും കുക്കായിട്ടുണ്ടാവും മീനൊക്കെ. ഇനി നമുക്ക് ഒരു വിസിൽ വരുന്നതിന് വെയിറ്റ് ചെയ്യാം. കുക്കർ ഇപ്പോൾ ഞാൻ ഒരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. ഇപ്പം നല്ലപോലെയൊക്കെ നെയ്യൊക്കെ തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല മണമുണ്ട്. നമ്മളായ കസൂരി മേത്തിയൊക്കെ ഇട്ടിട്ടില്ലേ, പിന്നെ വേപ്പിലയുടെയും പിന്നെ ആയ കായത്തിൻ്റെ ഒക്കെ നല്ല മണമുണ്ട്. നമ്മൾ അരച്ച് പെത്തിയ കായത്തിൻ്റെ ഒക്കെ നല്ല മണവും വരുന്നുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ടെന്ന മീന്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. മീനൊക്കെ ഇപ്പം ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ നല്ല മണവും വരുന്നുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീന് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ ബൈ.